ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു പൊട്ടാറ്റോ ബോണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 4 പീസായി കട്ട് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം 2 സവോള കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മല്ലിയില കട്ട് ചെയ്തെടുക്കാം. അതും നമുക്ക് സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളയാം. എന്നിട്ട് നമുക്കതിലേക്ക് വേവിച്ച് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉടക്കാം. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചൊരു ബോളാക്കി എടുക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മുടെ മൈദാമാവിൽ മുക്കിങ്ങാണ്ട് നമ്മുടെ കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ പൊട്ടാറ്റോ ബോണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളും എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.